ഹായ് ഫ്രണ്ട്സ്, പേരിട്ടിട്ടില്ലാത്ത ട്രാവൽ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് കട്ടിക്കയം എന്ന് പറയുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ്. ഇത് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഏകദേശം ഒരു 10-12 കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമുക്കെല്ലാം അറിയാവുന്നൊരു സ്ഥലമല്ലേ നമ്മുടെ ഇല്ലിക്കക്കല്ല്. ഇല്ലിക്കക്കല്ലിൻ്റെ സമീപമാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇല്ലിക്കക്കല്ലൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്നവർക്ക് അത്യാവശ്യം വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. അല്ല, ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു പക്ഷേ ചിലപ്പോൾ നഷ്ടമായിരിക്കും. അല്ലാതെ ഇല്ലിക്കക്കല്ലൊക്കെ കണ്ട് ഈരാറ്റുപേട്ട ഭാഗം മൊത്തം കവർ ചെയ്ത് പോകുന്നവർക്ക് അങ്ങനെ കാണാൻ പറ്റിയ സ്ഥലമാണ്, കുഴപ്പമില്ലാത്ത സ്ഥലമാണ്. നമുക്കിനി മേളിലോട്ട് പോയി നോക്കാം. എങ്ങനെയുണ്ടെന്ന് അറിയത്തില്ല, പോയി നോക്കാം. നല്ല തെന്നലുള്ള പാറയാണ്, സൂക്ഷിച്ചും കണ്ട് നടന്നില്ലേ പണി കിട്ടും. ഇവിടെ റൈഡേഴ്സൊക്കെ ഒരുപാട് വരുന്നുണ്ട്. നിറച്ച് ബൈക്കൊക്കെ ഇരിപ്പുണ്ട് വഴി സൈഡിലൊക്കെ. വഴിക്ക് പക്ഷേ വീതി കുറവാണ്. വലിയ വണ്ടിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വലിയ പാടായിരിക്കും, റിസ്ക്കാണ് കേട്ടോ. ഇതുവഴി നല്ല തെന്നി കിടക്കുന്ന പാറയാണ്. ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്. നമുക്കും പോവാം, കൂട്ടത്തിപ്പാം. ആഹാ, എന്താ ഒരു വ്യൂ, സൂപ്പറാണ് കേട്ടോ, രക്ഷയില്ല. ഇവിടെ ഭയങ്കര താഴ്ച, അതാവട്ടെ സൂക്ഷിച്ച് നിന്നില്ലെങ്കിൽ പണിയാണ്. ഇത് നമ്മളിപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആട്ടോ. ഇനി താഴോട്ട് പോകാൻ പറ്റുമോ? താഴോട്ട് പോകുന്നുണ്ട്. ഏതായാലും നമുക്ക് താഴോട്ട് ഇറങ്ങാം. ഇത് താഴോട്ടുള്ള വഴിയാണ്. ആൾക്കാർ ഇതിൽ നടന്നു പോകുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും പോയി നോക്കാം. അത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊരു അപകട മേഖലയാണ്, സൂക്ഷിച്ചും കണ്ടാൽ താഴോട്ട് ഇറങ്ങണം, കാഴ്ചയൊക്കെ കണ്ടിട്ട് പൊക്കോണം, ഓവറായിട്ട് ഒരു പരിപാടി ഇവിടെ നിന്ന് കാണിച്ചേക്കല്ലേ, നാട്ടുകാർക്ക് പണി ഉണ്ടാക്കല്ലേ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. കാര്യം ശരിയാണ്. എങ്ങാണ്ടെന്നൊക്കെ വന്നിട്ടേ ഇവിടെ കിടന്ന് തെന്നിയടിച്ച് വീണ് കഴിഞ്ഞാൽ ആര് നോക്കാനായിട്ടാണ്? അത് കാരണം നമ്മൾ തന്നെ നോക്കുക, സൂക്ഷിച്ചും കണ്ട് നടക്കുക. ഇത് കുറേ ഇറങ്ങാറുണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലല്ല, അങ്ങ് താഴെ വരച്ച് ചെല്ലണം. ഇനി തിരിച്ചു കയറുന്ന കാര്യമാണ് പാട്. ഇറങ്ങുന്ന പിന്നെ നമ്മൾ ആവേശത്തിൽ അങ്ങ് ഇറങ്ങി പൊക്കോളുമല്ലോ. നമുക്ക് കാഴ്ച കാണണം, എല്ലാം ഒപ്പിയെടുക്കണം എന്നുള്ള രീതിയിൽ താവോട്ടങ്ങ് ഇറങ്ങും. തിരിച്ചു കയറുന്ന കാര്യം ഇച്ചിരി കഷ്ടമാണ്. അങ്ങനെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പോവുകയാണ്. ഇത് വിചാരിച്ച പോലെയൊന്നുമല്ല മോനെ, ഇത് ഭയങ്കര സംഗതിയാണ് കേട്ടോ. ഏതായാലും നമുക്ക് പയ്യെ ഇറങ്ങി കാണാം. ഒരു രക്ഷയില്ല, സൂപ്പറാണ്. ഇത് നിങ്ങളിപ്പം കാണിക്കാൻ സംഗതി. ഇത് നമ്മൾ വിചാരിച്ച പോലൊന്നും അല്ല, നല്ല ഹെവി സ്ഥലം കേട്ടോ, അടിപൊളിയാണ്, സൂപ്പർ. അത് നോക്കിയേ, കുറേ നമ്മൾ വിചാരിക്കുന്ന ഈ കാണുന്ന ഹൈറ്റൊന്നും അല്ല കേട്ടോ, നല്ല ഹൈറ്റുണ്ട്, നല്ല രസമാണ്. ഇതിപ്പം വെള്ളമുള്ള സമയത്താകാണ്ടാന്ന് തോന്നുന്നു. നല്ല സൂപ്പറാണ്, അടിപൊളി വ്യൂ ആണ്, ഒരു രക്ഷയില്ല. ഇവിടെ ഭയങ്കര തണുപ്പും ഏതാണ്, അതിൻ്റെ ഒരു പ്രത്യേക ക്ലൈമറ്റ് കേട്ടോ. പറ്റുന്നവരെല്ലാം വന്ന് കാണണം. നമ്മുടെ ഇല്ലിക്കക്കല്ല് വരുന്നവർ ഇല്ലിക്കക്കല്ല് മാത്രം കാണാതെ ഇത് വന്ന് കാണണം. ഇത് വന്ന് കണ്ടിട്ട് തിരിച്ചു പോകണം, എന്നാലേ നമുക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാകത്തുള്ളൂ. ഒരു രക്ഷയില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. വെള്ളച്ചാട്ടത്തിൽ നിന്നുള്ള വെള്ളത്തുള്ളി ഇങ്ങനെ തെറിച്ച് വരുന്നുണ്ട്, മുഖത്തും ദേഹത്തും എല്ലാം വീഴുന്നുണ്ട്, ഫോണിലൊക്കെ വീഴുന്നുണ്ട്. ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്, വിചാരിച്ച പോലെ ഒന്നുമല്ല. മേളിൽ വന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കാണാനില്ല, കാരണം വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ ഭാഗത്തൊന്നും നമുക്ക് വ്യൂ കിട്ടത്തില്ലല്ലോ. അത് താഴോട്ട് വന്നപ്പോഴത്തേനും ഒരു രക്ഷയില്ല. ഇനി ഇവിടുന്ന് ഒരെണ്ണം കൂടെ ഉണ്ട്, ഇതിൻ്റെ തൊട്ട് താഴെ വേറൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്, പക്ഷെ അങ്ങോട്ട് പോകാൻ വഴിയില്ല. ഇത് തന്നെ ഇപ്പം അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത വെള്ളച്ചാട്ടമാണ്.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ച മതിയാക്കി ഇനി നേരെ ഇല്ലിക്കക്കല്ലിലേക്ക് വിടുകയാണ്. വിചാരിച്ച പോലെ തന്നെ മുകളിലോട്ട് കയറുന്ന ഇച്ചിരി കടുപ്പം കേട്ടോ. അയ്യോ, നോക്കിയും കണ്ടും കയറണം. തെന്നി കിടക്കുന്ന പാറയാണ്. അത് കാരണം ക്യാമറയെ നോക്കി സംസാരിക്കണമെന്നുള്ളൂ. പക്ഷേ തെന്നിക്കിടക്കുന്ന കാരണമേ ക്യാമറയെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്യാമറയും ഞാനും തവിട് പൊടി എന്ന് പറഞ്ഞ പോലെ താഴെ കിടക്കും. അത് കാരണം ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കാം. എന്തായാലും വരാൻ പറ്റിയ സ്ഥലം കേട്ടോ. വെള്ളമുള്ള സമയത്ത് വരണം. ഈ സമയത്തൊക്കെയാണ് ഒരു കുഴപ്പമില്ല. നല്ല വെള്ളമുണ്ട്, നല്ല വ്യൂ ആണ്. പിന്നെ താഴത്തെ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോകാൻ തോന്നുന്നു. ചെറിയൊരു വഴിയുണ്ട്, പക്ഷേ ആരും കൊണ്ട് ഇറങ്ങുന്നതായിട്ട് കണ്ടില്ല. കാരണം ഞങ്ങൾ റിസ്ക് എടുക്കുന്നില്ല. ഞങ്ങൾ തിരിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും നേരെ കുറേ ഉണ്ട് കയറാൻ. ഒരു രക്ഷയില്ല. അണച്ചു എല്ലാം കൂടെ നടക്കുമല്ല. ആൾക്കാരൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ശരി, ഇനി ഇല്ലിക്കക്കല്ല് വെച്ച് കാണാം. ഇതും പിടിച്ചോണ്ട് കയറാൻ വയ്യ, അതുകൊണ്ടാണ്. അങ്ങനെ ഇല്ലിക്കക്കല്ലിൻ്റെ പാർക്കിംഗ് ഏരിയ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ തന്നെ നല്ലത് തണുപ്പും മഞ്ഞും ഒക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യാനുള്ള ചാൻസ് കാണുന്നുണ്ട്. നല്ല മഴക്കാറുണ്ട്. ചിലപ്പോൾ ഇടിച്ചു കുത്തി മഴ പെയ്യാം. മേളിൽ ചെന്ന് കഴിഞ്ഞാൽ 8ൻ്റെ പണി കിട്ടുകയും ചെയ്യും. ഇനി ഇവിടെ നിന്ന് ഒന്നെങ്കിൽ നടന്ന് കയറണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ജീപ്പുണ്ട്. ജീപ്പിന് എനിക്ക് തോന്നുന്നു ഒരാൾക്ക് 10 രൂപ വീതമാണെന്ന് തോന്നുന്നു. മേളിലോട്ട് എന്നാൽ പോവാം. അപ്പോൾ പാസ് എടുത്ത് ഞങ്ങൾ ജീപ്പിൽ കയറാൻ പോവുകയാണ്. അവിടെ ജീപ്പ് കിടപ്പുണ്ട്. മിക്കവാറും അതിൽ തന്നെ പോകാൻ പറ്റും. ഇല്ലിക്കക്കല്ല് കുറേ പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും കൂടുതൽ സമയം മഞ്ഞുള്ള സമയത്താണ് വന്നുകൊണ്ടിരുന്നത്. കല്ല് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഏതായാലും കല്ല് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. മേളിൽ വലിയ മഞ്ഞില്ല. ഭാഗ്യമുണ്ടായി കാണാം. അങ്ങനെ ഇല്ലിക്കക്കല്ലിൻ്റെ താഴ്വശത്ത് എത്തിയിരിക്കുകയാണ്. ജീപ്പ് ഇവിടെ വരെ ഉള്ളൂ. ഇനി നമ്മൾ വേണേൽ നടന്ന് കയറണം. ഒരു രക്ഷയില്ല. മഞ്ഞിറങ്ങി. ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. കല്ല് കാണാൻ പറ്റുന്നില്ല മക്കളെ, മഞ്ഞാണ്. സെയിം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇത് തന്നെയായിരുന്നു. നമുക്ക് മഞ്ഞിറങ്ങുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ യാത്രകളൊക്കെ ചെറുതാണേലും വലുതാണേലും നമ്മുടെ മൈൻഡിന് ഭയങ്കര റിലാക്സേഷൻ തരുന്നൊരു സംഭവമല്ലേ. കാരണം ചുമ്മാ മൂടോട്ടിടിച്ച് വീട്ടിലിരിക്കുകയാണേലും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചുമ്മാ എങ്ങോട്ടെങ്കിലും ചെറിയ യാത്രയൊക്കെ അങ്ങ് പോവാം. അപ്പോൾ തന്നെ നമ്മുടെ മൈൻഡൊക്കെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഏതാണ്ടൊക്കെ തരും. ഫുൾ മഞ്ഞ് മൂടിയിരിക്കുകയാണ്. ഒരു വക കാണത്തില്ല. ആൾക്കാർ തൊട്ടടുത്ത് വന്നാൽ മാത്രം കാണാം. ആരൊക്കെ കയറി വരുന്നുണ്ട്. ഇതോ നമ്മുടെ പുറകെ കാണുന്നതാണ് ഇല്ലിക്കക്കല്ല്. പക്ഷെ ഒന്നും കാണത്തില്ല. മൊത്തം മഞ്ഞാണ്. എന്താ ക്ലൈമറ്റ്. ചെറിയ നൂലായിട്ട് മഴ പെയ്യുന്നുണ്ട്. നല്ല മഞ്ഞുണ്ട്. നല്ല കാറ്റുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. അടിപൊളിയാണ്. സൂപ്പറാണ്. ഇത് കൂടുതൽ എങ്ങനെയാണ് പറഞ്ഞു തരിക.
നല്ല സൂപ്പർ കാറ്റടിക്കുന്നുണ്ട്. ചുറ്റിനും വേറെ ഒന്നും കാണിക്കാൻ പറ്റത്തില്ല, ഫുള്ള് മഞ്ഞാ ഉണ്ടോ. ഒരു പരിധി കൂടുതൽ നമുക്ക് വ്യൂ കിട്ടത്തില്ല. ഇത് ഏകദേശം അവിടെയായിട്ടാണ് കല്ല് വരുന്നത്. ഈ കാണുന്ന കല്ലല്ല, എൻ്റെ മേളിലാണ് കേട്ടോ. ഇതിപ്പോൾ 3ാമത്തെ തവണയാണ് വന്നിട്ട് കാണാൻ പറ്റാതെ പോകുന്നത്. നേരത്തെ കണ്ടിട്ടുണ്ട്, അത് കാരണം കുഴപ്പമില്ല. 3ാമത്തെ തവണ വരുമ്പോഴത്തേനും മഞ്ഞ. നമ്മൾ വരുന്ന സമയത്തിൻ്റെ ആണോ എന്ന് അറിയത്തില്ല. മഴക്കാറുണ്ടെങ്കിൽ ഉറപ്പാണ് മഞ്ഞിറങ്ങും. എന്നാലും കുറച്ച് താഴോട്ട് തന്നെ പോയേക്കാം. ഇനി മഞ്ഞ് മാറിയിട്ട് കയറുന്നതായിരിക്കും നല്ലത്. വെറുതെ അവിടെ വരെ കയറിയിട്ട് നോക്കട്ടെ. ആൾക്കാർ മേളിലോട്ട് പോകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം, പറ്റുവാണെങ്കിൽ കാണാം. ഏതായാലും കയറാം. നല്ല രസമുണ്ട് കേട്ടോ ക്ലൈമറ്റ്. ഇതൊക്കെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഈ സംഗതി ഒന്നും കിട്ടുമോ? ആഹാ, കാറ്റ്, മഴ, മഞ്ഞ്, ആഹാ അന്തസ്. വേറെ ഒരു വക കാണത്തില്ല കേട്ടോ. തൊട്ട് ഫ്രണ്ടിലുള്ള ഐറ്റം കാണാം, അത് കഴിഞ്ഞ് അങ്ങോട്ടൊന്നും കാണത്തില്ല. മേളിൽ ചെന്ന് മഴ പെയ്യുകയാണെങ്കിൽ മൊത്തം പണി കിട്ടും. ഓടി ഇറങ്ങി വരേണ്ടി വരും. ക്യാമറ എല്ലാം നനയും. എന്തായാലും കയറാം. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ട്രിപ്പൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കയറാൻ പറ്റുന്നുണ്ട്. പണ്ട് ഞങ്ങൾ ആദ്യം വന്ന സമയത്തൊക്കെ ഇവിടെ ഈ മുള്ളുവേലിയൊന്നും ഇല്ല, ജസ്റ്റ് ഒരു വഴി പോലെ മാത്രമേ ഉള്ളായിരുന്നു. അന്ന് വണ്ടിയൊക്കെ ഇങ്ങനെ മേളിൽ വരെ കയറ്റി വിടുമായിരുന്നു. ഈ ടിക്കറ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അന്ന് ഭയങ്കര സേഫ്റ്റി ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം മൊത്തം മുള്ളുവേലിയൊക്കെ വെച്ച് സൈഡൊക്കെ കെട്ടിയടച്ചൊക്കെയാണ്. ശ്വാസം കിട്ടുന്നില്ല, അണയ്ക്കുന്നു. അയ്യോ, ഒരു ഗ്ലൂക്കോസൊക്കെ മേടിച്ചുകൊണ്ട് വരേണ്ടതായിരുന്നു. മഴ കൂടുന്നു. ഏതായാലും മുകളിലത്തെ എത്തിക്കൊണ്ടിരിക്കുന്നു. താഴെ ജീപ്പുകാർ ഓൺ അടിക്കുന്നു. സർവീസ് നിർത്തിയോ എന്തോ. ആഹാ, ടോപ്പിലെത്തിയിരിക്കുകയാണ്. പക്ഷെ കല്ല് മാത്രം കാണത്തില്ല. ഇത് ആ പുറയിൽ ചെറിയ നിഴൽ പോലെ എന്തോ കാണാം. അപ്പോൾ ഇത്തവണയും കല്ല് കാണാൻ പറ്റിയില്ല. അടുത്ത തവണ മഞ്ഞ് കുറേയുള്ള സമയത്ത് എന്തായാലും വരുന്നതായിരിക്കും. പിന്നെ അതൊരു പുതുമയല്ലാത്തതാണ് കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവർക്കും ഇല്ലിക്ക കല്ലെന്ന് പറഞ്ഞാൽ സുപരിചിതമാണല്ലോ. എന്തായാലും കല്ല് കണ്ടില്ലേലും ഈ ഒരു ഫീലിങ്സ് അതൊരു സംഭവമാണ്. മഞ്ഞ്, മഴ, കാറ്റ്. സെറ്റ്. ഇത് ശരിക്കും ഒരു അപകട സാധ്യത മേഖലയാണ്. അത് കാരണം ഇവിടുത്തെ നിർദ്ദേശങ്ങളൊക്കെ അനുസരിച്ച് വേണം നിൽക്കാൻ. താഴോട്ടൊന്നും ആരും ഇറങ്ങാൻ ശ്രമിക്കരുത്. ഇറങ്ങിക്കഴിഞ്ഞാൽ ചെങ്കുത്തായ കല്ലുമുണ്ട്, അതെല്ലാം തെന്നിക്കിടക്കുന്ന സ്ഥലമാണ്. പിടുത്തമൊന്നും കിട്ടുമല്ല. താഴെ പോയി കഴിഞ്ഞാൽ പോകത്തേ ഉള്ളൂ. ഇപ്പോൾ 2-3 വർഷമായിട്ട് കുറേ പേര് താഴെ ഇറങ്ങാൻ വീണു. താഴെ ഇറങ്ങിയപ്പോഴത്തേനും വീണ് മരിക്കുക ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ നമ്മൾ തന്നെ സൂക്ഷിക്കുക. ഇവിടെ കുറേ നിർദ്ദേശമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാവരും പാലിക്കുക. നോക്കട്ടെ എന്താണെന്നൊക്കെ. ഇവിടെ ഇല്ലിക്കക്കല്ലിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നത് ശിക്ഷാർഹമാണ്. പിന്നെ അതുപോലെ ഇടിമിന്നൽ സാധ്യത മേഖലയാണ്, അതും സൂക്ഷിക്കുക. അപ്പം മഴയുള്ള കാലത്തൊക്കെ വരാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ 1/4 മണിക്കൂർ ഇവിടെ പോസ്റ്റ് അടിച്ച് നിന്നിട്ട് മഞ്ഞ് മാറുന്ന ലക്ഷണമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ഇല്ലിക്കക്കല്ലിനോട് വിട പറയുകയാണ്. ഇപ്പോഴും മഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പോകാൻ തോന്നുന്നില്ല, എന്നെങ്കിലും പോവാം. അപ്പോൾ ശരി, വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.